ശ്രീ ജോർജ് പടിപ്പാറ, ഇവിടെ ലീഗ് വഴങ്ങി ഇരിക്കുന്നു, മൂന്ന് സീറ്റ് എന്ന് ആദ്യം താങ്കൾ പറഞ്ഞപ്പോ വിചാരിച്ചത് മൂന്ന് സീറ്റോ എന്ന് പറഞ്ഞ് ഞെട്ടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മൂന്ന് സീറ്റിൽ രണ്ട് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലുമാണ് എന്നൊക്കെ പറയുന്നത്. പിന്നീട് ഇപ്പം ഇത് 2019 അന്ന് ഹൈദരലി ശിഹാബ് തങ്ങളാണ് കുഞ്ഞാലിക്കുട്ടിയും ഒപ്പം ഇരുന്ന് പറഞ്ഞത്, ബി ജെ പിക്കെതിരെ ഒറ്റകക്ഷിയാകാൻ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് അനിവാര്യമായതുകൊണ്ട് മൂന്നാം സീറ്റിൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന്. പക്ഷേ ഇതിപ്പോ എന്താണ് വിട്ടുവീഴ്ച ചെയ്തത് എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? അത് കൃത്യമായിട്ട് നമുക്ക് നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ടും യു ഡി എഫ് മുന്നണി കൂടുതൽ പരിക്കില്ലാതെ അല്ലെങ്കിൽ അത് കൂടുതൽ എന്താ പറയാ പ്രശ്നങ്ങളിലേക്ക് പോകാതെ ഒരു ഹാർമണിയിൽ പോകാനുള്ള ആ ഒരു മനസ്സുകൊണ്ട് ലീഗ് ചെയ്തൊരു കാര്യം അല്ലെങ്കിൽ ലീഗ് അംഗീകരിച്ചൊരു കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് ലീഗിന് എന്നുള്ള കാര്യം ഒരു ഉറപ്പ് വരുത്തുകയും ചെയ്തു. രാജ്യസഭാ സീറ്റിലൊക്കെ ശരിക്കും ലീഗ് ആ കാര്യത്തിൽ എത്ര ഉറപ്പായിരിക്കും ലീഗിന് കൊടുത്തിട്ടുണ്ടാവുക? കാരണം എപ്പോഴാണ് ഇനി ഒരു രാജ്യസഭാ സീറ്റ്? അത് ജൂണിലാണല്ലോ അത് വരുന്നത്. ഇപ്പൊ ലീഗിന് ആ കാര്യത്തിൽ ഒരു ഉറപ്പുള്ള രീതിയിലാണ് ഇപ്പൊ അവരുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. അതിനിപ്പോ ആ സമയത്ത് ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. അതായത് 5-ാം മന്ത്രിസ്ഥാനത്തെ ചൊല്ലി ലീഗ് വലിയ ആവശ്യം ഉയർത്തിയപ്പോ അത് മറ്റ് സമുദായങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു അങ്കലാപ്പ് അല്ലെങ്കിൽ അതിനെ തുടർന്ന് ഇന്ന് വരെ ഇപ്പോഴും ആ അതിന്റെ ഒരു തുടർ ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ മറ്റൊരു പ്രധാന ന്യൂനപക്ഷമായ ക്രൈസ്തവരും യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കാണ്. അപ്പോ ലീഗിന്റെ ആവശ്യങ്ങൾക്ക് അമിതമായി വഴങ്ങുന്നു, ലീഗ് അനാവശ്യമായിട്ടുള്ള ബാർഗൈനിങ് നടത്തി കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു. ഒരു സമ്മർദ്ദ ശക്തിയായി യു ഡി എഫിലെ ഒരു സമ്മർദ്ദ ശക്തിയായി ലീഗ് മാറിക്കൊണ്ട് ലീഗ് എപ്പോഴും ഈ കടുത്ത തീരുമാനം എല്ലാ ഇലക്ഷനും മുമ്പും സ്ഥിരമാക്കിയിരിക്കുന്നു ലീഗ് എന്നുള്ളതാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ